This is Tamanagara National Park in Malaysia and it is 130 million year old rainforest. Another interesting factor എന്താണെന്ന് വെച്ചാൽ the world's longest canopy is also in this national park. ബട്ട് ഇവിടെ എത്തിയപ്പോൾ അറിഞ്ഞത് there will be waiting period of 3 to 4 hours. സോ വേറെ കുറച്ച് ഭാഗങ്ങൾ എക്സ്പ്ലോർ ചെയ്തിട്ട് വരാമെന്ന് വെച്ചു. സോ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട് മിഖാൽ ഈസ് ഓൾസോ ഹിയർ. ഹീസ് അഡ്വഞ്ചറസ് ആൻഡ് ലൈക്ക് ടു ഡു ജംഗിൾ ട്രക്ക് എ ലോട്ട്. പക്ഷെ എന്നാലും ആൾക്ക് ഹൈറ്റ് ഭയങ്കര പേടിയാ. സോ അതാ പേടിച്ച് വരുന്നതാണ്ടോ. ഇതാണ് ഒരു കനോപ്പി പോസ്റ്റിൽ നിന്ന് എടുത്ത വീഡിയോ. അടിപൊളിയല്ലേ? സോ ദേ ഞാൻ വരുന്നുണ്ട് കനോപ്പിലൂടെ. എൻ്റെ പിറകെ മിക്കാലും. സി യു നെക്സ്റ്റ് ടൈം.